ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക്. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് റമദാന് മുമ്പ് നടത്തിയിട്ടുള്ള കുറച്ച് ഡീപ്പ് ക്ലീനിങ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം കൈ വയ്ക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ ജനലിൻ്റെ കമ്പിയൊക്കെ തുടയ്ക്കുന്നതാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തുടയ്ക്കണമല്ലോ, അതൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കണമല്ലോ. അപ്പോൾ ഫസ്റ്റിലെ തന്നെ അതൊക്കെ തുടച്ച് വൃത്തിയാക്കുകയാണ്. പിന്നെ ജനലിലെ കർട്ടൻസൊക്കെ അഴിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കർട്ടൻസൊക്കെ നമ്മുടെ കൈ കൊണ്ട് വാഷ് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്താണെങ്കിലും അതെല്ലാം കൂടി നടക്കത്തില്ല. അപ്പോൾ പിന്നെ മെഷീനിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അകത്തു നിന്നും പുറത്തു നിന്നും ഒക്കെ ജനലും ഗ്ലാസും ഒക്കെ നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് ഈ ഒരു ജനൽ തുടയ്ക്കുന്നതായതുകൊണ്ട് ഞാൻ ആദ്യമേ ഫസ്റ്റിലെ തന്നെ ഇതൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഡീപ്പ് ക്ലീനിങ്ങിന് ഇത് പല ദിവസങ്ങളായിട്ട് എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് ഒരു വീഡിയോ ആക്കിയതാണ്. അപ്പോൾ ഞാനും പിന്നെ ഫാത്തിമയും അമ്മച്ചിയും എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഒരു ക്ലീനിങ് ആണ് കേട്ടോ ഇത്. ഇപ്പോൾ എല്ലാവരുടെയും ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ ക്ലീനിങ്ങും നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ക്ലീൻ ചെയ്യുന്ന സമയത്ത് വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എപ്പോഴെങ്കിലും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഇടാനൊരു മൂഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരുന്നത്, ഈ ഒരു ക്ലീനിങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരുന്നത്. പിന്നെ ഇതാ സെറ്റി കവറൊക്കെ ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ലൈറ്റ് റോസ് കളറാണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ക്ലീൻ ചെയ്യുന്നതാണ്. നോമ്പല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്നതാണ്. പിന്നെ ഇത് അലമാരയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് തുടച്ചിട്ട് പിന്നെ ഒരു നനഞ്ഞ തുണി കൊണ്ട് ഇതിൻ്റെ പുറംഭാഗം ഫുള്ളും തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ ക്ലീനിങ് ഒക്കെ ആദ്യമേ തന്നെ കഴിഞ്ഞതാണ്. പിന്നെ ഇതാ മക്കളുടെ കുറച്ച് ടെഡി ബിയറും പാവക്കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മെഷീനിലിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ക്ലീൻ ആക്കാറുണ്ട്. അവരെപ്പോഴും ഇതൊക്കെ ആയിട്ട് കളിക്കുന്നതാണല്ലോ. പിന്നെ പെൺകുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം എന്താ ഇങ്ങനത്തെ പാവകളോടൊക്കെയാണല്ലോ. ഇതിൽ നന്നായിട്ട് ചെളിയൊക്കെ പിടിക്കും കേട്ടോ, പെട്ടെന്ന് ചെളിയാവും. അപ്പോൾ ഞാനിത് നോമ്പല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകി വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നല്ല വെയിലുള്ളതുകൊണ്ട് ഇത് മെഷീനിലിട്ട് കഴുകിയിട്ട് പുറത്ത് ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മെഷീനിലിട്ട് കഴുകാൻ വേണ്ടിയിട്ട് നല്ല ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് പൊടിയും ഒക്കെ പോവും. പിന്നെ ഷോക്കേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ വീട് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 10-22 വർഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ആ ഒരു ഫാഷനാണല്ലോ എല്ലാ വീട്ടിലും ഇതുപോലത്തെ ഷോക്കേസൊക്കെ. ഇപ്പോൾ ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ മോഡൽ വീടുകളിലൊക്കെ ഇതുപോലത്തെ ഷോക്കേസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പണ്ട് ഇതിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മക്കളൊക്കെ അതൊക്കെ എടുക്കാറൊക്കെ ആയപ്പോൾ കുറേ സാധനങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് കിതാബുകളും ഖുർആനും താലീം കിതാബുകളൊക്കെയാണ് നമ്മളിതിൽ വെക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇതിൽ അത്യാവശ്യം നല്ലപോലെ പൊടിയൊക്കെ ഉണ്ട്. പിന്നെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞത് വലിയൊരു ജോലിയാണ് കേട്ടോ.
അപ്പോൾ അതിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, കളയാൻ വേണ്ടിയിട്ടും ഡേറ്റ് കഴിഞ്ഞതും ഒക്കെ ആയിട്ട് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലുള്ള സാധനങ്ങളൊക്കെ ആദ്യം ഒന്ന് പുറത്തെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പല ദിവസങ്ങളിലായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. 2, 3, 4 ദിവസങ്ങളിലൊക്കെ ആയിട്ട് പലപ്പോഴായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ഇതിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെക്കുകയാണ്. പിന്നെ പല സാധനങ്ങളും ഉപയോഗിക്കാത്തതും ഒക്കെ കാണുമല്ലോ. അപ്പോൾ ഇതാ കുറച്ച് സോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സോയാ സോസും ടൊമാറ്റോ സോസും ഗ്രീൻ ചില്ലി പേസ്റ്റും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സംഭവങ്ങളുടെ ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ എടുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നന്നായിട്ട് ചെളി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തുടച്ചെടുക്കണം. തുടച്ചെടുത്താൽ മാത്രം പോരാ, ഈ ഓരോ സ്റ്റാൻഡും ഊരിയിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. പിന്നെ ഇതിൽ ആവശ്യമുള്ളതും ഇല്ലാത്തതും ആയ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. കുറേ നാളായിട്ട് വാങ്ങിച്ച് വെച്ചിട്ട് ഉപയോഗിക്കാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ. ഞാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ അതിൽ ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ച് വെച്ചതാണ്. അപ്പോൾ വാങ്ങിച്ച് വെച്ചത് മാത്രമേ ഉള്ളൂ, ഇതുവരെ അത് ഇട്ട് ഒരു കേക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് മാറ്റി വയ്ക്കണം. പിന്നെ നമ്മൾ ഡ്രൈ ഫിഷൊക്കെ ഫ്രിഡ്ജിലാണ് ഇട്ട് സൂക്ഷിക്കുക. അപ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറേ നാൾ കേട് കൂടാണ്ടിരിക്കും. അപ്പോൾ എനിക്ക് ഈ ഒരു മീൻ നല്ല ഇഷ്ടമാണ്. ഇതിൻ്റെ പേര് കുറിച്ചി എന്നാണ്. നല്ല ഒടിച്ചൊടിച്ചൊടിച്ച് കൂട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മീനാണ്. പിന്നെ ഫ്രീസർ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് അതിലുള്ള സാധനങ്ങളും കൂടി പുറത്തെടുത്ത് വെക്കുകയാണ്. അങ്ങനെ ഫ്രീസറിൽ ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ സൂക്ഷിക്കാറൊന്നും ഇല്ല കേട്ടോ. അതിൽ കുറച്ച് ബട്ടറും ചീസും പിന്നെ കേക്കിൻ്റെ കുറച്ച് ഐറ്റംസും ഒക്കെയാണ് ഉള്ളത്. പിന്നെ അതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്. പിന്നെ നമ്മൾ നോമ്പിലത്തേക്ക് വേണ്ടിയിട്ടുള്ള ഗരം മസാല ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഒന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഉണങ്ങിയ ശേഷം മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും കാണിക്കുന്നില്ല കേട്ടോ.
ഫ്രിഡ്ജ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നല്ല താമസമുള്ള ഒരു ജോലിയാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ട് പിന്നെ അതിൻ്റെ ഓരോ തട്ടും പുറത്തെടുത്തിട്ട് അത് ഓരോന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ കഴുകിയെടുക്കുമ്പോൾ അതൊക്കെ താഴെ വീണ് പോവാതെ ഒക്കെ കഴുകിയെടുക്കണം, അങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ തിരിച്ച് ഇതുപോലെ തന്നെ ഇതെല്ലാം ഫ്രിഡ്ജിലേക്ക് തന്നെ കയറ്റിയിട്ട് സാധനങ്ങളൊക്കെ അടുക്കി വെക്കണം. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജ് ക്ലീനിങ്ങിന് തന്നെ ഒരു ദിവസം വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് ഒരു ദിവസം ചെയ്തതാണ്. പിന്നെ വേറൊരു ദിവസം കുറച്ച് കർട്ടനും കൂടി കഴുകാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എല്ലാ കർട്ടനും കൂടി ഒരുമിച്ചല്ല കേട്ടോ കഴുകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഈ ഒരു ഹുക്ക് ഉണ്ടല്ലോ, അത് അഴിച്ചു വെച്ചിട്ടാണ് നമ്മൾ മെഷീനിലാണ് കേട്ടോ കഴുകുന്നത്. അതുകൊണ്ട് ഇത് അഴിച്ചു വെച്ചിട്ടാണ് കഴുകുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് അഴിക്കാനൊന്നും വലിയ പാടൊന്നുമില്ല കേട്ടോ. ഈ ഒരു വൈറ്റ് കളറുള്ള പ്ലാസ്റ്റിക് ഇളക്കിയെടുത്തിട്ട് മറ്റേത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി, അപ്പോൾ അത് വിട്ടുവരും. അപ്പോൾ ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഇതൊക്കെ വെച്ചിട്ട് ഇനി കർട്ടനൊക്കെ ഇടാനുള്ളതാണ്. അപ്പോൾ ഇതാ ബാക്കിയുള്ള കർട്ടൻസൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും നല്ല വെയിലുള്ള ദിവസമായതുകൊണ്ട് ഇതെല്ലാം പെട്ടെന്ന് ഉണങ്ങും. ഇതിനിടയിൽ ഫാത്തിമയുടെ നാരങ്ങ വെള്ളമൊക്കെ കലക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഇതൊക്കെ ചെയ്തിട്ട് ടയേർഡായി കഴിയുമ്പോൾ ഇതുപോലെ നല്ല ഉപ്പും പിന്നെ മധുരവും ഒക്കെ ഇട്ട് നല്ലൊരു നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ നല്ല റിഫ്രഷിംഗ് ആവും. പിന്നെ സിറ്റ് ഔട്ടും പോർച്ചും ഒക്കെ നന്നായിട്ട് കുറച്ച് സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉരച്ച് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ചെയ്യാണ്. പിന്നെ ഫാത്തിമ വീടിൻ്റെ ഉൾഭാഗം ഫുള്ളും തുടച്ചെടുക്കുന്നുണ്ട്. കഴുകാനാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, അങ്ങനെ വെള്ളം പോകാനുള്ള സൗകര്യമൊന്നുമില്ല. പിന്നെ പോർച്ച് സിറ്റ് ഔട്ടും ആണെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കിച്ചൺ ക്ലീനിങ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു ക്ലീനിങ് ആണ്. അപ്പോൾ ആ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ വർഷത്തെ റമദാൻ ഡീപ്പ് ക്ലീനിങ് വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് താഴെ ഒരു റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ കാണും, അതിലൊന്ന് പ്രസ് ചെയ്താൽ മതി. പിന്നെ തൊട്ടടുത്ത് ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.